ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 24-25 അധ്യായങ്ങളിൽ കാണുന്നത് ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണമാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിനോട് ബന്ധമുള്ള അനേക സത്യങ്ങൾ ഈ പ്രഭാഷണത്തിൽ കാണുന്നുണ്ട്. ഇത് ക്രിസ്തുവിൻ്റെ ഒടുവിലത്തെ പ്രഭാഷണമാകുന്നു. ഇവിടെ ദൈവാലയത്തിന് സംഭവിക്കുവാൻ പോകുന്ന നാശത്തെക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ അതെപ്പോൾ സംഭവിക്കും എന്നും ലോകാവസാനത്തിന് അടയാളം എന്തെന്നും ചോദിച്ചു. അതിനുള്ള മറുപടിയാണ് തുടർന്ന് അവിടെ കാണുന്നത്. അന്ന് അനേക കള്ളക്രിസ്തുക്കൾ വന്ന് ദൈവജനത്തെ തെറ്റിക്കും. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം തുടങ്ങിയവ ഉണ്ടാകും. വിശ്വാസികൾ ഉപദ്രവിക്കപ്പെടും. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. സുവിശേഷം ഭൂലോകമൊക്കെയും അറിയിക്കപ്പെടും. യഥാർത്ഥ വിശ്വാസികൾ ഇതിൻ്റെ ഒക്കെ മധ്യത്തിൽ നിലനിൽക്കും. കഷ്ടതയുടെ ആരംഭഘട്ടം ഇതൊക്കെ ആയിരിക്കും. ഈ കാലഘട്ടത്തെ മഹോ ഉപദ്രവകാലം എന്നും വിളിച്ചു പോരുന്നു. അത് ഏകദേശം 7 വർഷം നീണ്ടു നിൽക്കുന്നതാണ്. അതിൻ്റെ മധ്യത്തിൽ യെരുശലേം ദേവാലയത്തിൽ അന്തിക്രിസ്തു വിളിപ്പെടുകയും അതിനെ അശുദ്ധമാക്കുകയും ചെയ്യും. അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം എന്ന് നടിച്ച് തന്നെത്താൻ ഉയർത്തും. അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കും. കള്ളപ്രവാചകന്മാർ അത്ഭുതങ്ങൾ ചെയ്യും. ജനം അവരാൽ വഞ്ചിക്കപ്പെടും. അവരെ വിശ്വസിക്കരുത്. വൃതന്മാർ തെറ്റിപ്പോകാതിരിക്കുവാൻ ആ നാളുകൾ ചുരുക്കമായിരിക്കും. ഇവിടെ കർത്താവിന് തൻ്റെ വൃതന്മാരോടുള്ള കരുതൽ വ്യക്തമാക്കുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ മധ്യത്തിൽ പെട്ടെന്ന് കർത്താവ് ന്യായാധിപനായി പ്രത്യക്ഷപ്പെടും. അന്ന് പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകും. മനുഷ്യർ ഭയം കൊണ്ട് നിർജ്ജീവരാകും. അപ്പോൾ മനുഷ്യപുത്രൻ വരുന്നത് അവർ കാണും. ഇസ്രയേൽ വൃതന്മാരെ ദൂതന്മാർ ഭൂമിയുടെ 4 ദിക്കുകളിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഇവിടെ അത്തി ഇസ്രയേൽ ജാതിയെ കാണിക്കുന്നു. അവർ തളിർത്ത് ഒരു രാജ്യമായി തീരും. അത്തി തളിർക്കുന്നത് വേനൽ അടുത്തിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഇസ്രയേലിൻ്റെ വളർച്ച കർത്താവിൻ്റെ വരവ് സമീപമാണെന്ന് അറിയിക്കുകയാണ്. ദൈവം മാത്രം ആ നാഴിക അറിയുന്നു. എന്നാൽ അതിൻ്റെ അടയാളങ്ങൾ കാണുമ്പോൾ നാം ഉണർന്നിരിക്കുവാനുള്ള ആഹ്വാനം ദൈവവചനം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. താൽക്കാലിക സുഖങ്ങളിൽ രസിക്കാതെ ആത്മീക വിഷയങ്ങളിൽ സന്തോഷിച്ചുകൊണ്ട് നാഥൻ്റെ വരവിനായി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത നിനയ്ക്കാത്ത നാഴികയിൽ സംഭവിക്കും. യജമാനൻ്റെ വരവിനായി കാത്തിരിക്കാത്തവർ ശിക്ഷിക്കപ്പെടും. പ്രിയ സ്നേഹിത, താങ്കൾ ക്രിസ്തുവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നുവോ? അതിന് നമുക്ക് ഇടയാകട്ടെ. അതുപോലെ തന്നെ മർക്കോസ് അധ്യായം 13 ലൂക്കോസ് അധ്യായം 21 കൂടി നോക്കുകയാണെങ്കിൽ യേശുവിൻ്റെ രണ്ടാം ഗിരിപ്രഭാഷണമാണ് പുനരാഗമനത്തെ കുറിച്ചുള്ളത്. യേശു ഈ സുവിശേഷത്തിൽ പല പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. 5:2, 7:28, 11:1, 13:53, 19:1, 24:2, 3 വാക്യങ്ങളും, അതുകൂടാതെ 26:1. 5-ാം അധ്യായത്തിലതുപോലെ തന്നെ ഇതും മലയിൽ ഇരുന്നു കൊണ്ടുള്ള പ്രഭാഷണമാണ്. 24:3 കാണുക. ഇതിനെ 4 തിരിക്കാം. 1, യെരുശലേമിൻ്റെ ന്യായവിധിയാണ്. 24:1-35. 2, പ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൻ്റെ ന്യായവിധിയാണ്. 24:36-51. 3, ന്യായവിധിയുടെ 2 ഉപമകൾ, അത് 25:1-30. 4, ന്യായവിധിയുടെ രംഗമാണ്. 25:31-46. 23-ാം അധ്യായം ശാസ്ത്രിമാർക്കും പരീശന്മാർക്കും എതിരെയുള്ള പരസ്യ പ്രസ്താവനകളായിരുന്നെങ്കിൽ 24-25 ശിഷ്യന്മാരുടെ രഹസ്യ സന്ദേശമാണ്. ഈ 24-25 അധ്യായങ്ങളിലെ സന്ദേശം ഒലിവുമലയിൽ വെച്ച് പറഞ്ഞതാകയാൽ ഇതിനെ ഒലിവുമല പ്രഭാഷണം എന്ന് പറയുന്നു. കർത്താവിൻ്റെ ഒലിവുമല പ്രഭാഷണം എന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യായങ്ങൾ 24-25 മർക്കോസ് അധ്യായം 13 ലൂക്കോസ് അധ്യായം 21 കർത്താവിൻ്റെ വരവിനെ സംബന്ധിച്ച് പഴയ നിയമത്തിൽ 1527 പ്രാവശ്യം, അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ 319 പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതായി കണക്കാക്കുന്നു. അതിൽ നിന്നും അതിൻ്റെ പ്രാധാന്യം ഊഹിക്കാവുന്നതേ ഉള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒലിവുമല പ്രഭാഷണമില്ല. അതിനു പകരം ഈ പ്രഭാഷണം കഴിഞ്ഞ് യെരുശലേമിനോട് സമീപിക്കുമ്പോൾ ദൈവരാജ്യം ക്ഷണത്തിൽ വെളിപ്പെടും എന്ന് ശിഷ്യന്മാർക്ക് തോന്നിയതിനാൽ അത് അങ്ങനെ അല്ലെന്നും അവർ ദൈവാലയത്തിൻ്റെ കാര്യം ചിന്തിച്ച് ഭാരപ്പെടാതിരിക്കാനും കർത്താവ് അവരെ ആശ്വസിപ്പിച്ച് പറയുന്ന കാര്യങ്ങളാണ് യോഹന്നാൻ 14-15-16 അധ്യായങ്ങളിലെ സന്ദേശങ്ങൾ. കർത്താവ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് എഴുതി കിട്ടിയിട്ടില്ല. കിട്ടിയവ തന്നെയും പറഞ്ഞ ക്രമത്തിൽ തന്നെ ആയിരിക്കണമെന്നുമില്ല. കാരണം അവർ ഓരോരുത്തരും എഴുതിയത് ഓരോ പ്രത്യേക വിഭാഗത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണല്ലോ. ലൂക്കോസും മർക്കോസും എഴുതിയതിനേക്കാൾ വളരെ കൂടുതൽ മത്തായി എഴുതിയെങ്കിലും അതിലില്ലാത്തത് പലതും മർക്കോസിലും ലൂക്കോസിലും കാണുവാൻ കഴിയും.
മത്തായി 24 ഒന്നാമത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മത്തായിയുടെ സുവിശേഷം അധ്യായം 24 രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ വാക്യം 24, കല്ലിന്മേൽ കല്ല് ശേഷിക്കയില്ല. യേശു ദേവാലയം വിട്ടു പോകുന്നു. യഹസ്കേൽ 13:23, യഹോവയുടെ തേജസ് ദേവാലയം വിട്ടു പോകുന്നത് പോലെ തന്നെ ഇതും കണക്കാക്കാം. കല്ലിന്മേൽ കല്ല് ഈ കെട്ടിടത്തിൽ ശേഷിക്കയില്ല എന്ന് കർത്താവ് പറഞ്ഞു. മീഖ 3:12, യിരെമ്യാവ് 26:18 വാക്യങ്ങളിൽ സിയോനെ വയൽ പോലെ ഉഴുതുമറിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അതുതന്നെ കർത്താവ് എടുത്തു പറഞ്ഞു. അത് കേട്ട് ശിഷ്യന്മാർ 3 ചോദ്യങ്ങൾ ചോദിച്ചു. അതിലൊന്ന്, അത് എപ്പോൾ സംഭവിക്കും? അതായത് ദേവാലയ നാശത്തെക്കുറിച്ചാണ്. മറ്റൊന്ന്, നിന്റെ വരവിൻ്റെ അടയാളം എന്ത് എന്നുള്ളതാണ്. 3 ലോക അവസാനത്തിൻ്റെ അടയാളം എന്ത് എന്നുള്ളതും. BC 17 മഹാനായ ഹെരോദാവ് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്ന ദേവാലയത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചതായിരുന്നു. കർത്താവിൻ്റെ കാലം വന്നപ്പോഴും അതിൻ്റെ മുഴുവൻ പണിയും തീർന്നിരുന്നില്ല. 64 തീർന്നു എന്ന് ചരിത്രം പറയുന്നു. അത് ഇന്ത്യയിലെ താജ്മഹൽ പോലെ സുന്ദരവും വിലമതിക്കാനാവാത്തതുമായിരുന്നു. 6 ഉയരമുള്ള സ്വർണ്ണ കുലകളോടുകൂടിയ സ്വർണ്ണ മുന്തിരിച്ചെടി. ഹെരോദാവിൻ്റെ സമ്മാനം ഉൾപ്പെടെ ഇതിലെ വഴിപാടുകൾ വിലമതിക്കാനാവാത്തതായിരുന്നു. കർത്താവ് പറഞ്ഞതുപോലെ ദേവാലയം 70 നശിച്ചു. റോമൻ ചക്രവർത്തിയായിരുന്ന ജൂലിയൻ്റെ ഭരണകാലത്ത് തൻ്റെ മകനായ തീത്തൂസ് കൈസർ ദേവാലയം തകർത്തു കളഞ്ഞു. അതിൻ്റെ അടിസ്ഥാനക്കല്ലുകൾ അതുവരെ ഇളക്കി നീക്കി അതിനിടയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണ നിക്ഷേപങ്ങൾ വരെ അവർ അപഹരിച്ചു കൊണ്ടുപോയി. അതോടെ പ്രവചനങ്ങളും കർത്താവിൻ്റെ വാക്കുകളും നിവൃത്തിയായി. മീഖ 3:12 കൂടി കാണുക. ദേവാലയ പണിക്ക് ഉപയോഗിച്ചിരുന്ന ചില കല്ലുകൾ 20 മുതൽ 70 വരെ നീളവും 12 ഉയരവും 10 വീതിയും 100 വരെ തൂക്കമുള്ളതുമായിരുന്നു എന്ന് ജോസിഫസിൻ്റെ ചരിത്ര രേഖകളിൽ കാണുന്നുണ്ട്. 70 ദേവാലയം നശിച്ചപ്പോൾ ഒന്നാം ചോദ്യത്തിൻ്റെ ഉത്തരമായി. ദേവാലയ നാശത്തിന് ശേഷം ഒരു നീണ്ട കാലയളവ് കഴിഞ്ഞായിരിക്കും കർത്താവിൻ്റെ വരവും ലോകാവസാനവും എന്ന് ശിഷ്യന്മാർ ചിന്തിച്ചു കാണുകയില്ല. യെരുശലേമിൻ്റെ നാശത്തെക്കുറിച്ച് ലൂക്കോസാണ് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 21:20 മുതൽ 24 വരെ മത്തായിക്ക് അതിമനോഹരമായ ആ ദേവാലയം നശിച്ചു പോകുന്നതിനെക്കുറിച്ച് എഴുതുവാൻ തൻ്റെ ഹൃദയഭാരം കൊണ്ട് കഴിഞ്ഞില്ല എന്ന് കരുതാം. ഒരു പക്ഷേ കർത്താവിൻ്റെ വീണ്ടും വരവിന് മാത്രം താൻ പ്രാധാന്യം കൊടുത്തതുകൊണ്ടുമാകാം. ലൂക്കോസ് 21:20 കൂടി നോക്കുക. ഈ 24 അധ്യായത്തിൻ്റെ 3 മുതൽ 31 വരെയും മർക്കോസ് അധ്യായം 13 ലൂക്കോസ് അധ്യായം 21 കാണുന്നത് കർത്താവിൻ്റെ വീണ്ടും വരവിൻ ലക്ഷണങ്ങളാണ്. നിന്റെ വരവിനും ലോക അവസാനത്തിനുമുള്ള ലക്ഷണങ്ങൾ എന്ത് എന്ന് ഈ 2 കർത്താവ് ഒരുമിച്ചാണ് മറുപടി ഇവിടെ പറയുന്നത്. എങ്ങനെയായിരിക്കുമെന്ന ചോദ്യത്തിന് 3 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ കർത്താവ് മറുപടിയായി പറഞ്ഞു. അതുതന്നെയും കർത്താവ് 3 മുതൽ 14 വരെ അതിൻ്റെ വിശദീകരണമായും 15 മുതൽ 28 വരെ അതിൻ്റെ അനുബന്ധമായും 29 മുതൽ 31 വരെ അതിൻ്റെ മറ്റൊരു അടയാളമായും 32 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ അതിനെ വിശദീകരിക്കുന്ന ഉപമയായും പറഞ്ഞിരിക്കുന്നു. ഒരു വിഷയം കൂടുതൽ ഉറപ്പാക്കേണ്ടതിന് വേണ്ടിയിട്ട് ആവർത്തിച്ചു പറഞ്ഞ രീതിയും ഇതിനോട് ബന്ധപ്പെടും. 14 വാക്യത്തിൽ സുവിശേഷം ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുന്നതോടെ അവസാനം വരും എന്ന് പറയുന്നുണ്ട്. ആ അവസാനം 28:20 പറയുന്ന ലോക അവസാനമാണ്. ലോക അവസാനം എന്ന് പറഞ്ഞിരിക്കുന്നത് യുഗാവസാനം എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ആ യുഗാവസാനം വരെ ഉണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങളും അതിൽ കരുതിക്കൊള്ളേണ്ട കാര്യങ്ങളും കർത്താവ് ഇവിടെ വിശദീകരിക്കുന്നു. അതിങ്ങനെയാണ്: കള്ളക്രിസ്തുക്കൾ, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും, ക്ഷാമം, പകർച്ചവ്യാധി, ഭൂകമ്പം, രക്തസാക്ഷികൾ, കള്ളപ്രവാചകന്മാർ, അധർമ്മം പെരുകുന്ന അവസ്ഥകൾ, സ്നേഹം തണുത്തുപോകുന്ന രീതികൾ, രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന രീതികൾ, അവസാനം വരുന്നതിന് മുമ്പ് നിറവേറേണ്ട കാര്യങ്ങളുടെ ഒരു പട്ടികയാണിതെല്ലാം. കള്ളപ്രവാചകന്മാർ പലരെയും തെറ്റിക്കുമെന്ന് പറയുന്നു. 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തീയ ജീവിതത്തിൽ അനേകമായ പ്രശ്നങ്ങളെ എതിർക്കേണ്ടി വരുമെന്നുള്ളത് ഇവിടെ കർത്താവ് പറഞ്ഞ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കുമെന്ന് 5 പറയുന്നുണ്ട്. 7:73 മുതൽ ഇന്നുവരെ അങ്ങനെ എഴുതിയിട്ടുള്ള ഈ കള്ളപ്രവാചകന്മാർ മുഖാന്തരം 1000 ആളുകൾ കൊല്ലപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ വരവിൻ്റെ ദിവസം കൃത്യമായി പ്രവചിച്ചിട്ടുള്ള പ്രവാചകന്മാരും നിരവധിയാണ്. പുനരാഗമന ദിവസം
അതുപോലെ പിതാവിൻ്റെ അധികാരത്തിൽ വെച്ചിട്ടുള്ള സമയമാണെന്നും അത് അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല എന്നും അപ്പോസ്തല പ്രവൃത്തി 1:7 നാം കാണും പ്രകാരം പുത്രനും ദൂതന്മാരും കൂടി അറിയുന്നില്ല എന്നുള്ളതും കർത്താവ് പറഞ്ഞിരിക്കുന്നു. എന്നാൽ കള്ളപ്രവാചകന്മാർക്ക് അതൊന്നും പ്രശ്നമല്ല. അവരാണ്ടും തീയതിയും മിനിറ്റ് വരെ കൃത്യമായി പ്രവചിക്കുന്നവരാണ് ഈ കള്ളപ്രവാചകന്മാർ. 24:13 സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന വാക്യൻ പ്രകാരം അനേകർ കള്ള പ്രവാചകന്മാർ മൂലം തെറ്റിക്കപ്പെടുകയും അനേകരുടെ സ്നേഹം തണുത്ത് പിന്മാറ്റത്തിൽ പോവുകയും ചെയ്യുമ്പോൾ അന്ത്യത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് കർത്താവ് പറയുന്നു. 10:22 മർക്കോസ് 13:13 സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് പറയുന്നത്. അവർക്ക് സഹസ്രാബ്ദ യുഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ഭാഗ്യം ലഭിക്കുമെന്നാണ് ഇതിൻ്റെ ആശയമെന്ന് വേദപഠിതാക്കൾ പറയുന്നു. 24:2 പൂർണ്ണമാകുന്നു. നമുക്ക് 3 പ്രവേശിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 24:14-14 രാജ്യത്തിൻ്റെ സുവിശേഷം. രാജ്യത്തിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് 4:23 പറയുന്നുണ്ട്. കർത്താവ് തുടങ്ങിവെച്ച പ്രസംഗ ശുശ്രൂഷ ഇസ്രയേൽ രാജ്യത്തിന് വെളിയിലുള്ള എല്ലാ ജാതികളോടും പ്രസംഗിക്കണം. തൻ്റെ ദാസന്മാരുടെ വേല പുരോഗമിച്ചുകൊണ്ടിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്നും ലോകത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ അനുവാദമില്ലാത്ത രാജ്യങ്ങൾ അനവധിയാണ്. എങ്കിലും എല്ലായിടത്തും അതിനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു നാൾ വരാൻ പോവുകയാണ്. അത് ഈ കൃപായുഗത്തിൻ്റെ അന്ത്യമായി പരിണമിക്കും. എന്നാൽ രാജ്യത്തിൻ്റെ സുവിശേഷം യോഹന്നാൻ സ്നാപകനും യേശുവും പ്രസംഗിച്ച മാനസാന്തര സ്നാനമാണെന്നും പത്രോസ് അപ്പോസ്തലൻ 3:19 പ്രസംഗിച്ചതും ഇതായിരുന്നു എന്നും യഹൂദജനം അത് തള്ളിക്കളഞ്ഞ് യേശുവിനെ ക്രൂശിക്കുകയും സ്തെഫാനോസിനെ കൊല്ലുകയും ചെയ്തതോടെ ആ പ്രസംഗം നിന്നു എന്നും ചില വേദപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. സഭ എടുക്കപ്പെട്ട ശേഷം ഈ രാജ്യത്തിൻ്റെ സുവിശേഷം വീണ്ടും യഹൂദന്മാരോട് പ്രസംഗിക്കുമെന്നും അവരിൽ 144,000 പേർ രക്ഷിക്കപ്പെടുമെന്നും അവർ പഠിപ്പിക്കുന്നു. ഇവരും രാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കാൻ ചുമതലപ്പെടും. വിശ്വാസത്താൽ കർത്താവിനെ സ്വീകരിക്കുന്നവർക്ക് സഹസ്രാബ്ദത്തിൻ്റെ അനുഗ്രഹത്തിൽ പങ്കാളിയാകാമെന്നുള്ള ആഹ്വാനമാണ് ഈ സുവിശേഷം. വെളിപ്പാട് 14:6-7 വാക്യങ്ങൾ കൂടി കാണുക. 15-28 വാക്യങ്ങളിൽ കാണുന്ന ശൂന്യമാക്കുന്ന മ്ലേച്ഛത, കർത്താവിൻ്റെ വരവ് എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് കർത്താവ് കൊടുത്ത 2 വിവരണമാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ദാനിയൽ പ്രവാചകനും പ്രവചിച്ച ശൂന്യമാക്കുന്ന മ്ലേച്ഛത ഒരിക്കൽ കൂടെ ആവർത്തിക്കാൻ പോവുകയാണെന്ന് കർത്താവ് വിശദീകരിക്കുന്നു. ദാനിയൽ 7:8 9:24-27 ഇത് സംബന്ധിച്ച വിശദീകരണങ്ങളുണ്ട്. ആ ഭാഗത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങൾ കേൾക്കേണ്ടതിന് പഴയ നിയമം ദാനിയൽ എന്ന ആ പുസ്തകത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങൾ എടുത്ത് കേൾക്കുക. ദാനിയലിന് ശേഷം 400 കഴിഞ്ഞ് അന്ത്യോക്യസ് എപ്പിഫാനസ് ഇസ്രായേലിനോട് ചെയ്ത കൊടും ക്രൂരത വർണ്ണാതീതമായിരുന്നു. അവൻ BC 175 ദേവാലയത്തിൽ പന്നിയെ യാഗം കഴിച്ച് യാഗങ്ങൾ നിർത്തൽ ചെയ്തു. അവൻ ഗ്രീക്ക് ദേവനായ സിയൂസിൻ്റെ പ്രതിമ ദേവാലയത്തിൽ സ്ഥാപിച്ചു. ഇനിയും അതുപോലെ ഒരു മ്ലേച്ഛ വിഗ്രഹത്തെ സ്ഥാപിക്കുന്ന കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് കർത്താവ് ഇവിടെ ആവർത്തിച്ചു പറയുന്നു. 70 യെരുശലേം നവീകരണ കാലത്തും ഇതിൽ ചിലതെല്ലാം ആവർത്തിക്കുകയുണ്ടായി. അന്ന് അനേകർ ബിഷപ്പ് ശീമോന്റെ നേതൃത്വത്തിൽ മലകളിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. 21 പറയുന്ന വലിയ കഷ്ടമുണ്ടാകുമ്പോഴും അത് ആവർത്തിക്കുമെന്ന് കർത്താവ് പറയുന്നു. അത് സംഭവിക്കുന്നത് ശീതകാലത്തായാൽ മഞ്ഞ് റോഡിൽ വീണ് തടസ്സമുണ്ടാകും. ശബത്ത് ദിവസത്തിലായാൽ പട്ടണവാതിലുകൾ അടഞ്ഞു കിടക്കും. നെഹമ്യാവ് 13:19 നോക്കൂ. അതുകൊണ്ടാണ് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിക്കാൻ പറയുന്നത്. ദാനിയൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന വിധം ദൈവാലയത്തിൽ വെളിപ്പെടുന്ന എതിരാളിയെക്കുറിച്ച് 2 Thessalonians 2:7-12 പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തിൻ്റെ വ്യാഖ്യാനവും ഇതോടുള്ള ബന്ധത്തിൽ നാം കേൾക്കേണ്ടിയിരിക്കുന്നു. ഈ വലിയ കഷ്ടകാലം ദൈവത്തിൻ്റെ വൃതന്മാർ നിമിത്തം ചുരുങ്ങുമെന്ന് 22 പറയുന്നു. ആ വൃതന്മാർ ഇസ്രായേലിലാണെന്നാണ് ചില വേദപണ്ഡിതന്മാരും പറയുന്നത്. എന്നാൽ തുടർന്നുള്ള വാക്യങ്ങളിൽ നിങ്ങളോട് എന്ന് ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് അത് ഇസ്രായേലിലെ വൃതന്മാരല്ല, കർത്താവിൻ്റെ വൃതന്മാർ തന്നെയാണെന്ന് മറ്റനേകം വേദപഠിതാക്കളും പറയുന്നുണ്ട്. ഈ മഹാകഷ്ടം 16 അനുസരിച്ച് ഇസ്രായേൽ കേന്ദ്രീകരിച്ചാണെന്ന് തോന്നാമെങ്കിലും ലൂക്കോസ് 21:35 അത് സർവലോകർക്കും വരും എന്ന് വ്യക്തമാക്കുന്നു. അതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾ ചിലരോട് മാത്രം എന്ന് തോന്നാമെങ്കിലും മർക്കോസ് 13:37 ഞാൻ നിങ്ങളോട് പറയുന്നതോ എല്ലാവരോടും പറയുന്നു എന്ന് എല്ലാവർക്കുമുള്ള ദൂതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ശവമുള്ളിടത്ത് കഴുകന്മാർ കൂടും എന്നതിനെ അടിസ്ഥാനമാക്കി ലൂക്കോസ് വിശേഷം 17:37 വരുമ്പോൾ അവിടെ നമുക്ക് കൂടുതൽ വിശദീകരണം ലഭിക്കാവുന്നതാണ്. ഇവിടെ 29-31 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയാണ്. കർത്താവിൻ്റെ വരവ് എപ്പോൾ എന്നുള്ള ചോദ്യത്തിന് കർത്താവ് കൊടുത്ത മൂന്നാമത്തെ വിവരണമാണിത്. ഒന്നാമത് വന്നപ്പോൾ കാലിത്തൊഴുത്തിനിടയന്മാരുടെ കൂടെ ആയിരുന്ന കർത്താവ് ഇവിടെ മിന്നൽ കിഴക്ക് നിന്നും പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങുന്നത് പോലെ പെട്ടെന്ന് എല്ലാവരും അറിയത്തക്ക വിധം ആയിരിക്കും കർത്താവിൻ്റെ പ്രത്യക്ഷത എന്ന് 27-31 വാക്യങ്ങളിൽ പ്രകാരം മനസ്സിലാക്കാവുന്നതാണ്. കാരണം ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കുമെന്നാണ് പറയുന്നത് 1 കൊരിന്ത്യർ 15:52 അന്ത്യകാഹളനാദത്യങ്ങൾ കണ്ണിമയ്ക്കുന്നതിനിടയിൽ രൂപാന്തരപ്പെടുമെന്നും പറഞ്ഞിരിക്കുന്നത് ഇതോടുള്ള ബന്ധത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വെളിപ്പാട് 1:7 ഇതാ ഞാൻ മേഘാരൂഢനായി വരുന്നു എന്നും പറയുന്നു. ആ കാലത്ത് സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകുമെന്നും നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴുമെന്നും പറയുന്നുണ്ട്. നക്ഷത്രങ്ങൾ ഉൽക്കകളാണെന്നും അല്ല ലോകഭരണാധികാരികളാണെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. യെശയ്യാ 13:10, 34:4, യോവേൽ 2:29-30 ആദിയായ പല ഭാഗങ്ങളും ഇതിനോടുള്ള ബന്ധത്തിൽ ആ ചേർന്ന് കിടക്കുന്ന വാക്യങ്ങളാണ്. മനുഷ്യപുത്രൻ്റെ അടയാളം ആകാശത്ത് വിളങ്ങുമ്പോൾ വലിയ വിലാപം ഭൂമിയിലുണ്ടാകും. ഇസ്രയേൽ യേശുവിനെ തിരിച്ചറിയുകയും തങ്ങൾ കുത്തി തുളച്ചവനാണല്ലോ ഇത് എന്ന് ഓർത്തു ആയിരിക്കും ആ വലിയ വിലാപം. അത് സെക്കരിയ 12:10-14 കാണുന്നു. 24:3 ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് 4 ഭാഗത്തിലേക്ക് ആമേൻ പ്രവേശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 24:4 4:32-33 വാക്യങ്ങൾ, മർക്കോസ് 13:28-29 വാക്യങ്ങൾ, ലൂക്കോസ് 21:29-31 വാക്യങ്ങൾ അത്തിയുടെ ഉപമയാണ്. കർത്താവിൻ്റെ മടങ്ങിവരുടെ ലക്ഷണങ്ങൾ പറയുമ്പോൾ അവൻ ക്ഷണത്തിൽ വെളിപ്പെടും എന്ന് തോന്നാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടണമെന്നുള്ള സത്യം ഓർപ്പിക്കുന്നത്. ഇവിടെ വീണ്ടും മടങ്ങിവരവിൻ്റെ ലക്ഷണങ്ങളായി അത്തിയുടെ ഉപമയും നോഹയുടെ കാലവും തുറന്ന മറ്റുള്ള ഉപമകളും പറഞ്ഞിരിക്കുന്നു. ഇസ്രയേൽ നാട്ടിൽ മഞ്ഞുകാലം കഴിഞ്ഞ് അത്തിയുടെ ഇല തളിർക്കുമ്പോൾ വേനലായി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ കർത്താവിൻ്റെ വരവിൻ്റെ ഒരു ലക്ഷണമായി ഈ ഉപമ പറഞ്ഞിരിക്കുന്നു. കർത്താവ് അത്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ അത്തിക്ക് ഇസ്രയേലുമായി ഒരു താരതമ്യം നിലനിൽക്കുന്നത് കാണുന്നുണ്ട്. അത്തിയുടെ തളിർപ്പ് വേനലിൻ്റെ തുടക്കം എന്ന് പറയുന്നത് പോലെ മുൻ പറഞ്ഞ അനേകം കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ തൻ്റെ വരവടുത്തു എന്ന് അറിഞ്ഞുകൊള്ളണമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. 19:18 ബാൽഫർ വിളംബരം മൂലം ഇസ്രയേൽ നഷ്ടപ്പെട്ടു പോയ പാലസ്തീനിലേക്ക് പ്രവേശനം ലഭിച്ചു. 1948 ഇസ്രയേൽ രാഷ്ട്രം ഉടലെടുത്തു. ഇത് അത്തിയാകുന്ന യഹൂദന്റെ തളിർപ്പായി കണക്കാക്കാവുന്നതാണ്. 34-36 വാക്യങ്ങളിൽ ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് കാണുന്ന വാക്യത്തിന് പ്രകാരം ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് പറഞ്ഞത് കേട്ടുനിന്നവർ അനേകർ AD 70 നാശം കണ്ടു. അതുകൊണ്ട് ഈ പ്രവചനങ്ങൾ അന്ന് നിറവേറി എന്ന് ചിലർ കരുതി. എന്നാൽ അത്തിയുടെ തളിർപ്പ് കാണുന്ന തലമുറയുടെ കാലത്ത് കർത്താവ് വരുമെന്ന് മറ്റു ചിലർ പഠിപ്പിച്ചു. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിതമായ 1948 ഒരു തലമുറയുടെ ആയുസ് കൂടിയേ ഉണ്ടാകാൻ പറ്റൂ. അതനുസരിച്ച് 2000 കർത്താവ് വന്നിരിക്കുമെന്ന് ഖണ്ഡിതമായി പറഞ്ഞിരിക്കുന്ന പല ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. എന്നാൽ തലമുറ എന്നതിന് ആരെക്കുറിച്ച് പറയുന്നുവോ ആ ജാതിയെ മൊത്തമായിട്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആഡം ക്ലാർക്ക്, ആട്രി ഫ്രാൻസ്, അതുപോലെ പ്ലംബർ, ഗാബ്ലിൻ, വാൾവോൾഗ്, അതുപോലെ ഗിങ്സൺ, അതുപോലെ സ്കോൾഫീൽഡ് ആദിയായ പ്രമുഖ വേദപണ്ഡിതന്മാരെല്ലാം അഭിപ്രായപ്പെടുന്നുണ്ട്. ആവർത്തനം 32:5, സങ്കീർത്തനം 12:7, മത്തായി 11:16, അപ്പോസ്തല പ്രവൃത്തി 2:40, ഫിലിപ്പ് 2:14-15 ആദിയായ ഭാഗങ്ങളിലെല്ലാം തലമുറ എന്ന് പറഞ്ഞിരിക്കുന്നത് ജാതി എന്ന ആശയത്തിലാണ് എന്നതും ഇത്തരുണത്തിൽ അർത്ഥവത്താണ്. തലമുറ എന്നതിനുപയോഗിച്ചിരിക്കുന്ന ജനിയ എന്ന ഗ്രീക്കു വാക്കിന് വർഗമെന്നോ മനുഷ്യവർഗമെന്നോ ആണ് അർത്ഥം. കർത്താവ് ഇതിനു മുമ്പും തലമുറയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ, ദുഷ്ടത്തലമുറ, ദോഷമുള്ള തലമുറ, അടയാളം അന്വേഷിക്കുന്ന തലമുറ എന്നിങ്ങനെ ആ ജാതിയെ സംബോധന ചെയ്തു. അതേ തലമുറ തന്നെയാണ് ഇന്നും നിലവിലുള്ളത്. അതുപോലെ 37-39
ലൂക്കോസ് 17:26 മുതൽ 37 വരെയും കാണുന്ന നോഹയുടെ കാലത്തെക്കുറിച്ച് എബ്രായർ 11:7 പറയുന്നത് ഈ ബന്ധത്തിൽ പ്രസക്തമാണ്. അപകട മുന്നറിയിപ്പ് ലഭിച്ച ആ തലമുറ അത് അവഗണിച്ച് ഒറ്റ ദിവസം കൊണ്ട് ന്യായവിധിക്ക് വിധേയരായി. പെട്ടെന്ന് വെള്ളം വന്ന് മൂടുമെന്ന് അവർ ആരും വിശ്വസിച്ചില്ല. നോഹയുടെ കാലം ഒരു ജലപ്രളയത്താൽ അവസാനിച്ചതുപോലെ ഇനിയും വരുവാൻ പോകുന്ന ന്യായവിധിയിൽ ലോകം അവസാനിക്കും. നോഹയുടെ കുടുംബം രക്ഷപ്പെട്ടതുപോലെ അന്നും ഒരു കൂട്ടം രക്ഷപ്രാപിക്കും. നോക്കൂ, 40 മുതൽ 42 വരെ ഒരുത്തിനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. വയലിരിക്കുന്ന രണ്ടുപേരിലും കിടക്കയിലായിരിക്കുന്ന രണ്ടുപേരിലും തിരിക്കല്ലിൽ പൊടിക്കുന്ന രണ്ടുപേരിലും ഓരോരുത്തരെ കൈക്കൊള്ളും എന്ന് പറയുന്നു. വയലിലായിരിക്കുന്നവൻ പകലിലും കിടക്കയിലായിരിക്കുന്നവൻ രാത്രിയിലും തിരികലിൽ പൊടിക്കുന്നവൻ അതിരാവിലെയും ആയിരിക്കും. അതായത് കർത്താവ് വരുന്ന സമയം ഭൂമിയിൽ ഈ എല്ലാ അവസ്ഥകളിലും ഏർപ്പെട്ടിരിക്കുന്നവർ ഉണ്ടായിരിക്കും എന്നതുകൊണ്ട് ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയുകയാണ്. ഭൂലോകത്തിൽ ഇന്ത്യയിലും അമേരിക്കയിലും കർത്താവിൻ്റെ വരവ് ഒരേ സമയത്തായിരിക്കുമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഏത് ജോലിയിലായിരുന്നാലും ഏത് രാജ്യത്തിലായിരുന്നാലും കർത്താവിനെ ഹൃദയത്തിൽ കൈക്കൊണ്ടവർ മാത്രം സ്വീകരിക്കപ്പെടും. അതുപോലെ 43, 44 വാക്യങ്ങളിൽ കർത്താവ് കള്ളൻ വരുന്നത് പോലെ വരുമെന്ന വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് വീണ്ടും വരുന്നതിൻ്റെ സമയത്തെക്കുറിച്ച് പറയുമ്പോൾ കള്ളൻ നിലച്ചിരിക്കാത്ത നാഴികയിൽ വരുന്നത് പോലെ വരും എന്നിവിടെ പറയുന്നു. ഒരുക്കമില്ലാതിരിക്കുന്നവർക്ക് കള്ളൻ്റെ വരവ് നഷ്ടത്തിൽ അവസാനിക്കുന്നു. നോഹയുടെ കാലം പോലെ വരുമ്പോൾ കർത്താവിനെ അറിയാത്തവർ നഷ്ടപ്പെടും. എന്നാൽ ഇവിടെ നിങ്ങൾ ഒരുങ്ങിയിരിപ്പിനെന്ന് പറയുന്നത് കൊണ്ട് വിശ്വാസികളുടെ കാര്യമാണെന്ന് മനസ്സിലാക്കണം. ലോകത്തിന് നഷ്ടപ്പെട്ടതുപോലെ സംഭവിക്കും. വെളിപ്പാട് 16:15 കർത്താവ് കള്ളനെ പോലെ വരുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾക്കായി മാത്രം ജീവിക്കുന്നവരുടെ കാര്യം അന്ന് പരിതാപകരമായിരിക്കും. കർത്താവ് യജമാനെ പോലെ വരുമെന്നും പറയുന്നുണ്ട്. 45 മുതൽ 81 വരെ കർത്താവിൻ്റെ ദാസന്മാരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് അവിടെ യജമാനനാണ്. ഭവനത്തിൻ്റെ കാര്യവിചാരകത്വം ദാസനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് തങ്ങളുടെ ഭവനത്തെയും സഭയെയും വിശ്വസ്തയോടെ നിലക്കൊണ്ടെന്ന ചുമതലയാണ് അവർക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അവരെ ശുശ്രൂഷിക്കേണ്ടതിന് പകരം അവരെക്കൊണ്ട് മുതലെടുക്കുന്ന കാര്യവിചാരകന്മാർ ധാരാളമാണ്. അതുകൊണ്ട് അവർ നനച്ചിരിക്കാത്ത നാഴികയിലുള്ള യജമാനൻ്റെ വരവിൽ തങ്ങളുടെ കർത്തനിർവഹണത്തിലുള്ള പോരായ്മ നിമിത്തം കണ്ണുനീർ തൂകേണ്ടി വരുമെന്ന് പറയുകയാണ്. ഇത് കർദാസന്മാർക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് കണ്ട സ്ത്രീകൾ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞതും അത് ഇന്നും സംഭവിക്കാം. പ്രതിഫലം പങ്കിടുമ്പോൾ പലർക്കും സന്തോഷത്തിൻ്റെ ദിനമായിരിക്കും. എന്നാൽ ഒരുങ്ങാത്ത മറ്റനേകർക്കും അത് ദുഃഖത്തിൻ്റെ നാളായിരിക്കും. ഇങ്ങനെ 4 ഭാഗങ്ങളായിട്ട് മത്തായി 24-ാമത്തെ അധ്യായം പൂർണ്ണമാകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.